Namaskaram. Ellavarkkum moonam classilekku swagatham. Kazhinja divasam June 1-ne nammude schoolil online vazhi praveshanotsavam kengeyumayi nadathi. Adinte bhagamayittu njan nammude schoolil nadathiya praveshanotsavathe kurichu cheriyoru kurippu ezhuthan kuttukarodu paranju. Kurachu perokke ayichu thannittundu, kurachu per ini ayikkanundu, ayichu thanne. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? നമുക്കൊരു പാട്ട് പാടിയാലോ? പാട്ടെല്ലാവർക്കും ഇഷ്ടമല്ലേ? നാടൻ പാട്ടായാലോ? നാടൻ പാട്ട് പാടാം. കുന്നത്തനാടി ഷാപ്പിൽ കയറി പല്ല നിറയെ കള്ളു കുടിച്ച് ആടിയാടിയിട്ടപ്പ വരും നിന്റെ അമ്മാവന്മാരും പൊന്നു. ആടിയാടിയിട്ടപ്പ വരും നിന്റെ അമ്മാവന്മാരും പൊന്നു. കാതൊരുക്കി കാരമുള്ളോണ്ട് കാതു കുത്തണ നേരം നോമ്പോൾ പച്ചില നോക്കിയിരുന്ന മതി എന്റെ പൊന്നോ. കാതൊരുക്കി കാരമുള്ളോണ്ട് കാതു കുത്തണ നേരം നോമ്പോൾ പച്ചില നോക്കിയിരുന്ന മതി എന്റെ പൊന്നോ. ഇഷ്ടായോ? ഇഷ്ടായില്ലേ? നമുക്കൊരു കൊച്ചു കഥ പറഞ്ഞാലോ. വലിയൊരു കാട്, ആ കാടിനൊരു പേര് വേണ്ടേ? എന്താ പേര്? ആ മണിമലക്കാട്. മണിമലക്കാട്ടിൽ ജീവികളെല്ലാവരും സുഖമായി താമസിക്കുകയാണ്. ആ കാട്ടിലെ രാജാവ് ആരാണെന്നറിയോ? ആ സിംഹം മിടുക്കി. കാട്ടിലെ രാജാവ് എല്ലാവരെയും സ്നേഹിച്ചിരുന്നു. സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിഞ്ഞ നല്ലൊരു കാടായിരുന്നു അത്. അങ്ങനെയിരിക്കെ അവിടെ രണ്ട് കൊച്ചു കൂട്ടുകാരുണ്ടായിരുന്നു. ആരാണെന്നറിയാമോ? ചിന്നപ്പൂമ്പാറ്റയും മിക്കുമുയലും. ഇവർ രണ്ടുപേരും ഭയങ്കര കൂട്ടുകാരായിരുന്നു. എന്നും രാവിലെ ഇവർ കളിക്കാനിറങ്ങും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കളിക്കും. എന്നും രണ്ടുപേരും തമ്മിൽ കളിച്ചപ്പോൾ ഇവർ വിചാരിച്ചു നമുക്കൊരാളെ കൂടെ കൂട്ടാം. അങ്ങനെയിരിക്കെ ചിന്നപ്പൂമ്പാറ്റ പറഞ്ഞു, നമുക്ക് കുഞ്ഞിനൊന്നാരെ കൂട്ടിയാലോ? അങ്ങനെ അവർ കാടിനടുത്തുള്ള കുഞ്ഞിനൊന്നാന്റെ വീട്ടിലേക്ക് യാത്ര പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേ ദിവസം അവർ രണ്ടുപേരും യാത്ര തുടർന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ സൂത്രശാലിയും ചതിയനുമായ ചുണ്ടുക്കുറുക്കനെ കണ്ടു. അപ്പോൾ മിക്കുമേലൊരു പാട്ട് പാടും. ചുണ്ടു ചുണ്ടുക്കുറുക്കൻ കൂട്ടുകൂടാൻ വീടുക്കൻ കാട്ടിലാകെ നടക്കും കൂട്ടുകാരെ ചതിക്കും. ചുമ്മ ചുമ്മ വഴിയിൽ പമ്മി പമ്മിയിരിക്കും സൂത്രമുള്ളിലൊതുക്കി കൂട്ടുകാരെ ചതിക്കും. ചിന്നപ്പൂമ്പാറ്റി ഇത് കേട്ട് പാടാൻ തുടങ്ങി. ചുണ്ടു ചുണ്ടു കുറുക്കൻ കൂട്ടുകൂടാൻ മീടുക്കൻ കാട്ടിലാകെ നടക്കും കൂട്ടുകാരെ ചതിക്കും. അങ്ങനെ പാടിയും രസിച്ചും കളിച്ചും കൊണ്ട് അവർ യാത്ര തുടർന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ നല്ലൊരു വാഴ, വാഴ കുലച്ചു നിൽക്കുന്നു, പഴുത്ത പഴം. അത് കണ്ടപ്പോൾ മിക്കുമയിലിന്റെ വായിൽ വെള്ളം മുങ്ങി. അവൻ മുകളിലേക്ക് നോക്കിയപ്പോൾ ആ വാഴയുടെ മുകളിൽ കറുത്ത നിറത്തിലും നമ്മളുടെ
പരിസരമെല്ലാം വൃത്തിയാക്കി തരുന്ന ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. ആരാണെന്നറിയാമോ? ആരാണ്? ആ കാക്ക. അപ്പോ വിക്കുമുയൽ ഒരു പാട്ട് പാടാൻ തുടങ്ങി. കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നു കാരാ വിരുന്നു കാരാ വിരുന്നു കാരാ വന്നാട്ടേ. കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നു കാരാ വിരുന്നു കാരാ വിരുന്നു കാരാ വന്നാട്ടേ. അങ്ങനെ ഒരു പാട്ടും പാടി വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോൾ യാത്ര ചെയ്ത് ക്ഷീണിച്ച് അവശരായി. അവരെന്ത് ചെയ്യുന്നറിയാമോ? ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരുന്നു. മരത്തിന്റെ ചുവട്ടിലിരുന്ന് അവൻ മേലോട്ട് നോക്കി. മേലോട്ട് നോക്കിയപ്പോൾ അത് ഒരു അത്തിമരമാണെന്ന് അവന് മനസ്സിലായി. അവൻ എന്ത് ചെയ്തു? ആ അത്തിമരത്തിലേക്ക് നോക്കി. അത്തിമരത്തിലേക്ക് നോക്കിയപ്പോൾ അത്തിമരം നിറച്ചും പഴങ്ങൾ. അവന്റെ വായിൽ വെള്ളം മുങ്ങി. പെട്ടെന്ന് മിക്കുമുയിലിന്റെ കാലിൽ ഒരു കടിയേറ്റു. നോക്കുമ്പോൾ ഒരു ഉറുമ്പ. ഉടനെ ഉറുമ്പ് ഒരു പാട്ട് പാടി. ഞാനൊരു വീരനും ഉറുമ്പ, എന്നെ കണ്ടാൽ വിളിക്കും കറുമ്പ, വീടൊരു പാടവരമ്പ, എന്റെ കയ്യിൽ മുഴുവൻ കുറുമ്പ. അവൻ ആ പാട്ടും പാടി ഉറുമ്പ് അതിന്റെ വലിക്ക് പോയി. അവർ പിന്നെയും യാത്ര തുടർന്നു. യാത്ര തുടർന്ന് കുറച്ചു ദൂരം ചെന്നപ്പോൾ വീണ്ടും ഒരു മരം കണ്ടു. ആ മരത്തിൽ ഒരു പ്രാവിരുന്നുറങ്ങുന്നു. അപ്പോൾ അവൻ പ്രാവിന്റെയും ഉറുമ്പിന്റെയും കഥ ഓർത്തു. ആ കഥ കൊണ്ട് അവരൊരു കഥാപാട്ടുണ്ടാക്കി. എന്താണെന്നറിയണ്ടേ? കടാണ്. കാട്ടിലൊരു കൂട്ടിലൊരു കൂട്ടുകാരൻ വന്നു, നീട്ടി നീട്ടി പാട്ടു പാട കൂട്ടുകാരി ചേർന്നു. കൂട്ടിൽ നിന്നും പാട്ടു കേട്ടു വേടനൊരാൾ വന്നു, വേടനപ്പോൾ അമ്പെടുത്തു ലാക്കു നോക്കി നിന്നു. കാട്ടുമരച്ചോട്ടിലൊരു കട്ടുറുമ്പ് വന്നു, കട്ടുറുമ്പിൻ കുത്തുകൊണ്ട് വേടൻ വീണു പൊത്തു. അതും കഴിഞ്ഞ് അവർ യാത്ര തുടർന്നു. കുറേ ആളുകളെ കണ്ടു. ആരൊക്കെയായിരിക്കും അവർ കണ്ടിരിക്കുക? നിങ്ങൾ നോട്ട്ബുക്ക്